ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ അതിഥി ഒരു മെർസിഡീസിൻ്റെ ഒരു ടൈപ്പ് റൈറ്ററാണ്. ഇവൻ നല്ല വർഷം പഴക്കമുള്ളതും വളരെ റെയറുമാണ്. കാര്യം എൻ്റെ അറിവിലുള്ള കളക്ടേഴ്സിൻ്റെ കയ്യിലൊന്നും മെർസിഡീസിൻ്റെ ടൈപ്പ് റൈറ്റർ ഞാൻ കണ്ടിട്ടില്ല. ഇതെനിക്ക് തന്നിരിക്കുന്ന മുഹമ്മദ് അലി എന്നുള്ള ഒരു ഡീലറാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ കണ്ടിരിക്കുന്ന ഒരു സാധനവും സെയിലിനുള്ളതല്ല. ഇറ്റ് ഈസ് നോട്ട് ഫോർ സെയിൽ. പിന്നെ അതേപോലെ തന്നെ ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ AI ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ ആ ആപ്സിൽ ആ ഒരു AI ഓപ്ഷനിൽ ഇടുവാണെങ്കിൽ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റ് ആവുന്നതായിരിക്കും. ഇപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്നത് മലയാളമാണ്. യു ക്യാൻ യൂസ് ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, ഓൾ ലാംഗ്വേജസ് AI ഓപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ആദ്യമായിട്ടാണ് AI ഓപ്ഷൻ കൊടുത്തിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു ടൈപ്പ് റൈറ്റർ, മെർസിഡീസിൻ്റെ ടൈപ്പ് റൈറ്റർ നമ്മുടെ കളക്ഷനിൽ ഇല്ലായിരുന്നു. സോ ഇത് ആദ്യമായിട്ട് തന്നെ കാർണിവേഴ്സ് ആൻറ്റിക് മ്യൂസിയത്തിലും ആൻറ്റിക് മാസ്റ്ററിലും വന്നു ചേർന്നിട്ടുണ്ട്. ഈ ടൈപ്പ് റൈറ്റേഴ്സിൻ്റെ വളരെയേറെ റയർ കളക്ഷൻസ് നമ്മുടെ കാർണിവേഴ്സ് ആൻറ്റിക് സ്റ്റുഡിയോയിലുണ്ട്. സോ ഇതും വളരെ റയറായിട്ട് തന്നെ നമുക്ക് വന്നേക്കുന്നതാണ്. ഏകദേശം 78 ടൈപ്പ് റൈറ്റേഴ്സ് നമുക്കുണ്ട്. ഇതും കൂടെ ചേർത്ത് 79 ആയിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ FB ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആൻറ്റിക് മാസ്റ്റർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വ്യത്യസ്തമായ പഴമയെ തൊട്ടറിയുന്ന വീഡിയോസ് അവിടെ എത്തുന്നതായിരിക്കും. സോ signing out, Nijesh Chandra. Have a nice day. Stay tuned with us with a lot of surprises up waiting for you. See you around.